കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 ശ്രീരാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് നാലാമത്തെ അധ്യായം എത്ര? 10. അപ്പൊ നാലാമത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? ജ്ഞാനകർമ്മ സന്യാസയോഗം. ജ്ഞാനകർമ്മ സന്യാസയോഗം. ഒന്നാമത്തെ അധ്യായത്തിന്റെ പേരോ? അർജുന വിഷാദയോഗം. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം. മൂന്നാമത്തെ കർമ്മയോഗം. അതീന്ദ്രിയ ജ്ഞാനം. ഓർത്തിട്ടാണോ പറഞ്ഞത്? ഓർത്തിട്ടാ പറഞ്ഞത് അല്ലെ? അപ്പൊ ഓക്കെ. എല്ലാവരും നമ്മള് പഠിക്കണേലും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങക്ക് ഹരേ കൃഷ്ണ പഠിക്കുന്നുണ്ട്. നമ്മളെ പരീക്ഷ വരാറായി. നാലാമത്തെ അധ്യായം കഴിയും. ഇപ്പൊ 5, 6 കഴിഞ്ഞാൽ എക്സാം ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ആയിരിക്കും, അന്നത്തെ പോലെ തന്നെ ആയിരിക്കും. അന്നത്തെ പോലെ ആയിരിക്കില്ല. അത് നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിലല്ലേ. അയ്യോ, ഒരു മിനിറ്റ് ഒരു സെക്കൻഡ്. ഇമം വിവസ്വതേ യോഗം ഭവാനഹമവ്യം വിവസ്വാൻ മനുരീക്ഷകം. ആറാറ് അധ്യായം കഴിയുമ്പോഴാണോ പരീക്ഷ ഉണ്ടാകുന്നത്? 6 അധ്യായം. 6 അധ്യായം കഴിയുമ്പോ പരീക്ഷ, പിന്നത്തെ 6 അധ്യായം കഴിയുമ്പോ അടുത്ത പരീക്ഷ, അങ്ങനെയാണോ മാതാജി? അങ്ങനെ പറഞ്ഞു. 6 അധ്യായം കഴിയുമ്പോ പരീക്ഷയാണ് പറഞ്ഞത്. ഓ ശരി. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അങ്ങനെയല്ലേ? ആരെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ എഴുതി വെച്ചാളുണ്ടോ? ബുക്ക് വായിച്ച മാതാജി, ബുക്കില്ലേ മാതാജിക്ക്? ബുക്കുണ്ട്. അറ്റൻഡൻസിന്റെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ ചാറ്റില്. ഇവിടെ ചാറ്റിൽ തുറന്നു നോക്കിയാ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ചാറ്റ് ബോക്സിൽ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാമ
ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 അറ്റൻഡൻസ് ഇടാൻ കൃഷ്ണ പറ്റുന്നുണ്ടോ? കൃഷ്ണ എനിക്ക് കിട്ടുന്നില്ല. കൃഷ്ണ ഹരേ ഹരേ മാതാജി ഹരേ എവിടേക്കാ പോയത്? ഞാൻ രാമ ജോയിൻ ചെയ്തതേ ഉള്ളൂ. ഹരേ ഹരേ അറ്റൻഡൻസ് ഇടാൻ പറ്റുന്നുണ്ടോ? ഞാനിപ്പോ ഇട്ടല്ലോ. ഹരേ കൃഷ്ണ എനിക്ക് കൃഷ്ണ ഇടാൻ അറ്റൻഡൻസ് കൃഷ്ണ ഇട്ടു. പറ്റുന്നില്ല. ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഇപ്പൊ കിട്ടി കേട്ടോ. ഓക്കെ. രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ രാമ കൃഷ്ണ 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 ഹരേ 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 രാമ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 ഹരേ
ഹരേ രാമ ജന്മാനി തവ ചാർച്ചിത രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാഗം ഹരേ ഭയം ക്രോധം കൃഷ്ണ മനം ഹരേ നിശ്ചിതമായി ഹരേ എന്നിൽ തന്നെ രാമ ഹരേ രാമ രാമ ശരണവും ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൊണ്ട് ഹരേ ഒരാൾക്ക് ഭൗതിക ഹരേ ഹരേ രാമ ഹരേ കുറിച്ചുള്ള രാമ ഹരേ കരുത്തിൽ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഉച്ചാരണങ്ങളിൽ നിന്നും മുക്തനായി മരണപ്രകാരം പ്രാപിക്കാൻ കഴിയും. എന്നാൽ ശരണം ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 കൃഷ്ണനെ ഹരേ പ്രാപിക്കാനുള്ള ഞങ്ങളുടെ ആഗ്രഹങ്ങൾ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ യജ്ഞാനുസരനായ ഭഗവാൻ കൊടുക്കുന്നു. രാമ ഹരേ ശ്രീരാമ ഹരേ രാമ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാം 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാം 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാം രാം ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ ഹരേ ഹരേ രാമ രാം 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാം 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 രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാം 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 ഹരേ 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 കൃഷ്ണ രാമ ഹരേ ഹരേ രാം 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാം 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ രാം രാം ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സോറി, ഒരു അത്യാവശ്യ വേളയായിരുന്നത് കേട്ടോ, അതുകൊണ്ടായിരുന്നേ. അപ്പൊ നമ്മള് നാലാമത്തെ അധ്യായത്തില് എത്ര വരെ എടുത്തിട്ടുണ്ടായിരുന്നത്? 10 വരെ. 10 വരെ.
അപ്പൊ എന്താണ് നമ്മൾ അതിൽ പഠിച്ചത്? എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? 4ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു, അവതാരനെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് അല്ലെ, ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാന്റെ ജന്മത്തിന് ഭഗവാന് പിറവിയില്ല, എന്തൊക്കെയാ പറഞ്ഞത്? അവതാരങ്ങളെ പലതരത്തിലുള്ള അവതാരങ്ങൾ. ജനന മരണമില്ല, ജനന മരണമില്ല, അതീന്ദ്രിയ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല, ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ യുഗം തോറും ഭഗവാൻ അവതരിക്കും. പിന്നെ പറഞ്ഞു കർമാചരണത്തിന് ക്ഷയം നേരിടുമ്പോൾ അധർമ്മം തഴച്ചു വരുമ്പോഴും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അവതാരങ്ങൾ എത്രയ്ക്ക് 6 തരം അവതാരങ്ങൾ പറഞ്ഞില്ല, 6 കാറ്റഗറി ആയിട്ട്. അതെ, പുരുഷാവതാരം, ഗുണാവതാരം, ലീലാവതാരം, അവതാരം, യുഗാവതാരങ്ങൾ അവതാരങ്ങൾ പറഞ്ഞു അല്ലെ. പിന്നെന്താ നമ്മൾ കണ്ടത്? 10ാമത്തെ വ്യക്തി, നമ്മള് 10 എടുത്തോ? രാഗം, ഭയം, ക്രോധം, ഈ 3ൽ നിന്നും മുക്തനാകണം നമ്മള്. രാഗം, ഭയം, ക്രോധം അല്ലെ, 3 നമുക്ക് മുക്തനാകണം. ഇനി 11ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. യേ യഥാ മാം പ്രപദ്യന്തെ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. താം സദൈവ ഭജാമ്യഹം മമാവർത്തമാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് എന്താണ്? എല്ലാവർക്കും ഞാൻ എന്ത് ചെയ്യാണ്? തക്കതായ പ്രതിഫലം നൽകും. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെയാണോ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. നമ്മൾ എങ്ങനെ ആഗ്രഹിക്കുന്നോ, അതായത് നമ്മൾ ചെയ്യുന്നതിന്റെ തോതനുസരിച്ചാണ് നമുക്ക് ഭഗവാൻ ഫലം തരുന്നത്. നമ്മൾ 10 കൊടുത്താൽ ഭഗവാൻ 10 തരും, നമ്മൾ 100 കൊടുത്താൽ ഭഗവാൻ 100 തരും. അപ്പൊ എല്ലാവരും എല്ലാ വിധത്തിലും ഭഗവാന്റെ മാർഗം പിന്തുടരും, പക്ഷെ ഓരോരുത്തരുടെ ആ തോത് വ്യത്യാസമായിരിക്കും. ഏവരും കൃഷ്ണനെ പ്രാപിക്കാനുള്ള തങ്ങളുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് സംതൃപ്തി നേടുന്നു. അതീന്ദ്രിയ ലോകത്തിലും കൃഷ്ണൻ തന്റെ ശുദ്ധഭക്തന്മാരുമായി അവരുടെ അഭിലാഷ പ്രകാരം അതീന്ദ്രിയ ഭാവേന പ്രതികരിക്കുന്നു. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർക്ക് തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭിഷ്ട ഫലങ്ങൾ യജ്ഞേശ്വരനായ ഭഗവാൻ കൊടുക്കുന്നു. യോഗ ശക്തികൾ അന്വേഷിക്കുന്ന യോഗികൾക്ക് അത് ലഭിക്കും. ഏതൊരാളുടെയും വിജയം ഭഗവത് കാരുണ്യത്തെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ കൃഷ്ണനെ പ്രാപിക്കാനുള്ള തങ്ങളുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് എല്ലാവർക്കും എന്ത് കിട്ടാണ്? സംതൃപ്തി കിട്ടും. അപ്പൊ നമ്മള് എങ്ങനെയാണോ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള നമ്മുടെ ആ തോത് അതനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഭഗവാൻ ഫലം നൽകുന്നത്. ഇവിടെ ഫലം ഫലേച്ഛയുടെ കർമ്മം ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യും? ആ ഫലം എന്താണ് അവർ ആഗ്രഹിക്കുന്നത് അത് കിട്ടും. നിർദ്ദിഷ്ട ഫലങ്ങൾ അനുഭവിക്കും. യജ്ഞേശ്വരനായ ഭഗവാൻ അത് കൊടുക്കും. പിന്നെന്താണ്? യോഗ ശക്തികൾ അന്വേഷിക്കുന്നവർക്ക് അത് കൊടുക്കും. പിന്നെന്താണ്? യോഗശക്തികൾക്ക് അത് കൊടുക്കും. എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ കാരുണ്യത്തെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഏതൊരാളുടെയും വിജയം ഇരിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിച്ചാണ് എല്ലാവരുടെയും വിജയം ഇരിക്കുന്നത്. അപ്പൊ ഓരോരുത്തരുടെ ലക്ഷ്യം എന്താണോ അത് ഭഗവാൻ കൊടുക്കും. പക്ഷെ എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന തോതനുസരിച്ച്, നമ്മുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ചാണ് അത് നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നത്. കാംക്ഷന്ത കർമ്മണാം സിദ്ധി യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യ കർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ ജനങ്ങള് കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. കാമ്യകർമ്മങ്ങളിൽ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവര് ദേവന്മാരെ ആരാധിക്കും. അവിടെ എന്താണ്? കർമ്മത്തിന്റെ ഫലം വേഗത്തിൽ കിട്ടും. അപ്പൊ കാമ്യകർമ്മങ്ങളിൽ വിജയം ആഗ്രഹിക്കുന്നവര് ജനങ്ങൾ എന്ത് ചെയ്യും? ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. ദേവന്മാര് പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ്. ദേവന്മാർ എങ്ങനെയാണ്? പല നിലവാരത്തിലുള്ളവരാണ്, അതായത് ഭൗതിക ശക്തികളുള്ളവരാണ്, ഒരു ജീവാത്മാക്കളാണ്. അപ്പൊ ഈ ദേവന്മാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് ജീവിക്കാനായിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. നമുക്കിവിടെ ജീവൻ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് വെള്ളം വേണം, അഗ്നി വേണം, പിന്നെന്താണ്? വായു വേണം, പിന്നെ മഴ, ഇതൊക്കെ വേണം. അപ്പൊ ഇതൊക്കെ നമുക്കിവിടെ തരുന്നത് ആരാണ്? ഈ ദേവന്മാരാണ്. ഭഗവാൻ ഇവരെ നിയമിച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തില് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ദേവന്മാര്. അവര് നമുക്ക് പലതരത്തിലുള്ള ഭൗതിക ശക്തികളുടെ ജീവാത്മാക്കളായിട്ടുള്ള ദേവന്മാര് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് നൽകും.
നാരായണൻ, കൃഷ്ണൻ, വിഷ്ണു എന്നിങ്ങനെ അറിയപ്പെടുന്ന സർവേശ്വരന് തുല്യരല്ല ദേവന്മാർ. അപ്പൊ ഭഗവാന് തുല്യരല്ല ആര്? ദേവന്മാര്. ഒരിക്കലും സർവേശ്വരന് തുല്യരല്ല ഈ ദേവന്മാര്. ദേവന്മാരെയും സർവേശ്വരനെയും ഒരുപോലെ കാണുന്നവരാരാണ്? നാസ്തികർ അല്ലെങ്കിൽ പാഷണ്ഡികളാണ്. അപ്പൊ ദേവന്മാരെയും ഭഗവാനെയും ഒരുപോലെ കാണുന്നവരെ നമുക്ക് എന്തെന്ന് വിളിക്കാം? പാഷണ്ഡികൾ എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. പാഷണ്ഡികൾ എന്ന് വെച്ചാല് ഭഗവാനെയും ദേവന്മാരെയും ഒരുപോലെ കാണുന്നവരാണ് ആര്? പാഷണ്ഡികൾ. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങള്, തദനുസൃതമായ കർമ്മങ്ങള്, അതിനെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചു. അപ്പൊ 3 ഗുണങ്ങളുടെയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ എന്ത് സൃഷ്ടിച്ചത്? ഈ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. പക്ഷെ അത് സൃഷ്ടിച്ചു എന്നിരിക്കലും ഭഗവാൻ അല്ല അതിന്റെ കർത്താവ്. ഭഗവാൻ അത് സൃഷ്ടിച്ചു എന്നാലും ഭഗവാൻ ആരല്ല? അതിന്റെ കർത്താവല്ല. ഭഗവാൻ ഇതായിട്ട് യാതൊരു ബന്ധമില്ല. ഈ 3 ഗുണങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല, ഈ 4 വർണ്ണങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല. ചതുർവർണ്ണങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ ഇതിലൊന്നും ഉൾപ്പെടുന്നില്ല. മനുഷ്യ സമൂഹം അനേക ജീവാത്മാക്കൾ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം മാത്രമാണ്. അദ്ദേഹം അങ്ങനെയുള്ള ഒരു ബദ്ധ ജീവനല്ല. അപ്പൊ ഒരു മനുഷ്യ സമൂഹം എന്ന് പറയുന്നത് അനേക ബദ്ധ ജീവാത്മാക്കൾ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം മാത്രമാണ്. അദ്ദേഹം എങ്ങനെയല്ല? അദ്ദേഹം ബദ്ധ ജീവാത്മാവല്ല ഭഗവാൻ. നമ്മള് എല്ലാവരും എങ്ങനെയാണ്? ബദ്ധ ജീവാത്മാവാണ്. ഭഗവാൻ ബദ്ധ ജീവാത്മാവല്ല. നമാം കർമ്മണി ലിപ്പന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മഭിർനാസ ഭദ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവര് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നുമില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലവും ആഗ്രഹിക്കുന്നില്ല, ഭഗവാനില്ല. ഈ സത്യം മനസ്സിലാക്കിയവർക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളില് ബന്ധിക്കപ്പെടുന്നില്ല. രാജാവിന് തെറ്റുപറ്റുകയില്ലെന്നും ഒരു രാജ്യത്തിലെ നിയമങ്ങൾ രാജാവിന് ബാധകമല്ലെന്നും സിദ്ധാന്തിക്കുന്ന നിയമങ്ങൾ ഈ ലോകത്തുണ്ട്. അങ്ങനെ തന്നെ ഭൗതിക ലോകത്തിന്റെ സ്രഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്യുന്നു. ഇപ്പൊ രാജാവിനെ തെറ്റുപറ്റുകയില്ലെന്നും ഒരു രാജ്യത്തിലെ നിയമങ്ങൾ രാജാവിന് ബാധകമല്ലെന്നും സിദ്ധാന്തിക്കുന്ന നിയമങ്ങൾ ഈ ലോകത്തുണ്ട്. അങ്ങനെ തന്നെ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാന് ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അദ്ദേഹം എന്താണ്? സൃഷ്ടിക്കുന്നു, അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഒരു രാജ്യത്തെ നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആ നിയമങ്ങൾ ആർക്ക് ബാധകമല്ല? രാജാവിന് ബാധകമല്ല ആ നിയമങ്ങളൊന്നും. അതേപോലെ തന്നെ ഭഗവാൻ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിയാണെങ്കിലും ഈ ഭൗതിക ലോകത്തില് ഈ പറഞ്ഞ നിയമങ്ങൾ നമുക്കറിയാലേ, ഭൗതിക ലോകത്തിൽ വരുമ്പോ നമ്മൾ പറഞ്ഞു ഇവിടുത്തെ നിയമങ്ങൾ ജീവാത്മാവ് പാലിക്കണം. പക്ഷെ ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ ഇതിനായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഏവം ജ്ഞാതോ കൃതം കർമ്മ പൂർവൈരപീവ മുക്ഷിഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതി അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. അപ്പൊ ഭഗവാന്റെ ദിവ്യമായ പ്രകൃതിയെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് ആർക്ക് പ്രവർത്തിച്ചു പോരാൻ സാധിക്കുന്നത്? മുമുക്ഷുക്കൾ, അതായത് മോക്ഷം പ്രാപിച്ചവര്. മുന്നേ മോക്ഷം പ്രാപിച്ചവർക്ക് പ്രവർത്തിക്കാൻ സാധിച്ചത് ഭഗവാന്റെ ഈ ദിവ്യ പ്രകൃതിയെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അവരുടെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. അത് നീ എന്ത് ചെയ്യണം? മുന്നേ മോക്ഷം നേടിപ്പോയവരുടെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ നിന്റെ കർത്തവ്യം നിർവഹിക്കണം. മലിന ഹൃദയർക്ക് ഭക്തിര സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രമീകമായ ഒരു ശുചീകരണത്തിന് വേണ്ടി കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. ഹൃദയശുദ്ധി കൈവരിച്ചവർക്ക് തങ്ങളുടെ മാതൃകാപരമായ പ്രവർത്തികളെ പിന്തുടർന്നുകൊണ്ട് മറ്റുള്ളവരെ കൂടി പ്രയോജനപ്പെടുത്തുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ട് കൃഷ്ണാവബോധത്തിലുണ്ട്. അപ്പൊ 2 തരത്തിൽ കൃഷ്ണാവബോധ പ്രവർത്തനം ചെയ്യാം. എങ്ങനെയൊക്കെയാണ്? ഒന്ന്, മലിന ഹൃദയത്തിലുള്ളവര്, നമ്മളെ പോലുള്ളവര് എന്ത് ചെയ്യും? നിയന്ത്രണ തത്വങ്ങൾ, അതായത് നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മളിപ്പോ ചെയ്യുന്നത്, നമ്മൾ ഭഗവത്ഗീത ക്ലാസ് കേൾക്കുന്നു, മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, ഭാഗവതം കേൾക്കുന്നു, അങ്ങനെ ക്രമേണ പതുക്കെ നമ്മൾ ഉയർന്നു വരുന്നത്.
അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം, ശുദ്ധീകരണം നടത്താം. രണ്ടാമത്തത് ഹൃദയശുദ്ധി കൈവരിച്ചവര് അവരെന്ത് ചെയ്യും? മാതൃകാപരമായ പ്രവർത്തികളെ പിന്തുടർന്നുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്ന വിധത്തിൽ ചെയ്യും. മാതൃകാപരമായ പ്രവർത്തികൾ ചെയ്ത് മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്നത്. അതാണ് രണ്ടാമത്തെ കൂട്ടർ. ഒന്ന് ഹൃദയശുദ്ധി കൈവരിച്ചവര്, രണ്ടാമത്തത് അത് കൈവരിക്കാത്തവര്. അത് അങ്ങനെയാണ് രണ്ട് കൂട്ടർ പറയണത്. ഒന്നാമത്തെ കൈവരിക്കാത്തവര്, മലിന ഹൃദയരായിട്ടുള്ളവര് നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ചെയ്യുന്നിട്ട് ശുദ്ധീകരണത്തില് ക്രമീകരമായ ശുദ്ധീകരണത്തിലൂടെ കൃഷ്ണാവബോധത്തെ ആശ്രയിക്കും. രണ്ടാമത്തെ കൂട്ടര് ഹൃദയശുദ്ധി കൈവരിച്ചവര്, അവര് മാതൃകാപരമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരുന്നവര്. കിം കർമ്മ കിമ കർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവിക്ഷ്യാമി യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ കർമ്മം എന്താണ്, അകർമ്മം എന്താണെന്നുള്ളത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. അപ്പൊ ഇനി ഞാൻ അതിനെ കുറിച്ച് നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി മുതലായ ആധികാരിത്വമുള്ളവരെ പിന്തുടരുക തന്നെ വേണം. അതായത് 12 മഹാജനങ്ങൾ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ആചാര്യന്മാര് അല്ലെങ്കിൽ 12 മഹാജനങ്ങൾ. ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മള് ചില തത്വങ്ങളൊക്കെ ഇവർക്ക് വേണമെങ്കിൽ മാറ്റം വരുത്താനായിട്ടുള്ള സാധിക്കും. അവർക്ക് അതിനുള്ള അധികാരമുണ്ട്. അപ്പൊ ആരാണ് ഈ 12 മഹാജനങ്ങൾ എന്നാണ് പറയുന്നത്? ബ്രഹ്മാവ്, ശിവൻ, നാരദ മഹർഷി, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മൻ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി. ഇവരാണ് ആരെന്നറിയപ്പെടുന്നത്? 12 മഹാജനങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. മഹത് വ്യക്തികൾ എന്നറിയപ്പെടുന്നതാണ് ഈ 12 പേര്. മഹാജനങ്ങൾ എന്ന് പറയപ്പെടുന്നു. കർമ്മണോഹ്യപി ബോധവ്യം ച കർമ്മണോഹ്യപി ബോധവ്യം ച വികർമ്മണഃ കർമ്മ അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതിഃ. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ കർമ്മത്തിന്റെ സങ്കീർണതകൾ എങ്ങനെയാണ്? ദുർഗ്രാഹ്യമായിട്ടുള്ളതാണ് കർമ്മത്തിന്റെ, നമുക്ക് മനസ്സിലാക്കാനായിട്ട് പാടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എന്തറിഞ്ഞിരിക്കണം? കർമ്മം എന്താണെന്നും വികർമ്മം എന്താണെന്നും അകർമ്മം എന്താണെന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ എന്താണ് കർമ്മം? നമ്മള് വേദവിധി പ്രകാരം ചെയ്യുന്നതാണ് എന്ത്? കർമ്മം എന്ന് പറയുന്നത്. നമ്മള് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്താൽ നമുക്ക് അതിനെന്ത് പറയാം? കർമ്മം എന്ന് പറയാം. വേദത്തിൽ പറഞ്ഞ പ്രകാരം അല്ലാതെ ചെയ്യാം, വേദത്തില് നിഷിദ്ധമായിട്ട് വിരുദ്ധമായിട്ട് ചെയ്താൽ അതിനെ നമുക്ക് വികർമ്മം എന്ന് പറയാം. കർമ്മം എന്ന് പറഞ്ഞാൽ ശാസ്ത്രങ്ങൾ പറയുന്ന പോലെ ചെയ്താൽ കർമ്മം, ആ ശാസ്ത്രങ്ങൾക്ക് എതിരായിട്ട് ചെയ്താൽ അത് വികർമ്മം. പിന്നെ അകർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്താൽ അത് എന്താണ്? അകർമ്മമാകും. കർമ്മം എന്ന് പറഞ്ഞാൽ ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത്, ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്ത വികർമ്മം, ഭഗവാന് വേണ്ടി ചെയ്താൽ അത് എന്താവും? അകർമ്മമായിട്ട് മാറും. അപ്പൊ 3 തരത്തില് കർമ്മം, അകർമ്മം, വികർമ്മം. ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്ത കർമ്മം, വിരുദ്ധമായിട്ട് ചെയ്താൽ വികർമ്മം, ഭഗവാന് വേണ്ടി ചെയ്താൽ സകർമ്മം. കൃഷ്ണാവബോധമുള്ള പ്രമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് രഹസ്യജ്ഞാനം നേടുകയും ചെയ്യണം. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണിതും, അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമാനായ ആളും അമ്പരന്ന് പോകും. അപ്പൊ കൃഷ്ണാവബോധത്തില് ഉള്ള ഒരു പ്രമാണികനോട് സഹവസിക്കണം. പിന്നെ അവരിൽ നിന്ന് എന്ത് വേണം? രഹസ്യമായ ജ്ഞാനം നേടിയെടുക്കണം. അങ്ങനെ അത് എങ്ങനെയാണ് ചെയ്യുന്നത്? ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്ന് നമ്മൾ രഹസ്യജ്ഞാനം നേടുമ്പോ ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണ് നമുക്കത്. അല്ലെങ്കിൽ നമ്മൾ എന്താണ്? ഏറ്റവും ബുദ്ധിമാനായിട്ട് ഒരാളും അമ്പരന്നിട്ട് പോകും. കൃഷ്ണാവബോധമുള്ള പ്രമാണികനോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും ചെയ്യണം. അങ്ങനെ ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെ തന്നെയാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്ന്, ശുദ്ധ ഭക്തന്മാരിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോ അല്ലെങ്കിൽ എന്താണ്? ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ആൾക്കും എന്ത് സംഭവിക്കും? അമ്പരപ്പ് സംഭവിക്കും. കർമ്മണ്യ പശ്യേത കർമ്മണി ച കർമ്മയഃ സാ ബുദ്ധിമാൻ മനുഷ്യേഷു സായുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പൊ എന്താണ്? കർമ്മത്തിൽ അകർമ്മത്തെ, അകർമ്മത്തിൽ കർമ്മത്തെ കാണുന്നവൻ,
അങ്ങനെയാണ് മനുഷ്യരിൽ ബുദ്ധിമാനായവര്. കർമ്മത്തിൽ അകർമ്മത്തെ എന്ന് പറഞ്ഞ എന്താണ്? കർമ്മം നമ്മൾ പറഞ്ഞു ശാസ്ത്രവിധി പ്രകാരം ചെയ്യുക, അകർമ്മം എന്ന് പറഞ്ഞത് ഭഗവാന് വേണ്ടി ചെയ്യുക. അപ്പൊ നമ്മൾ ശാസ്ത്രവിധി പ്രകാരം ഭഗവാന് വേണ്ടി ചെയ്യുന്നതും പിന്നെന്താണ് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? ശാസ്ത്രവിധി പ്രകാരമായിരിക്കണം. അത് മനസ്സിലാക്കുന്നവരാരാണ്? ബുദ്ധിമാന്മാരാണ്. അത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയ സ്ഥിതിയിൽ എത്തും ആ വ്യക്തി. അതായത് ശാസ്ത്രവിധി പ്രകാരം നമ്മൾ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നു, ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നു. ഇത് മനസ്സിലാക്കുന്ന ഭക്തന്മാരാരാണ്? ബുദ്ധിമാന്മാരാണ്. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം. അപ്പൊ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ പിന്നെ അതിനെന്തില്ല? പ്രതികരണങ്ങളില്ല. അതുകൊണ്ട് അതിന് അകർമ്മം എന്ന് പറയാം. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ വർജിതഃ യജ്ഞ ജ്ഞാനാഗ്നിക്ത കർമാണാം തമാഹു പണ്ഡിതം ബുധഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ എന്ത് പറയണം? ജ്ഞാനി എന്ന് വിളിക്കാം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനി എന്ന് പറയാം. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങള് ആഗ്രഹിക്കുന്നില്ല, അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കില്ല, അയാളാണ് ജ്ഞാനി. ജ്ഞാനാഗ്നിയിൽ കർമ്മങ്ങൾ ഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറഞ്ഞു. അപ്പൊ ജ്ഞാനത്തിന്റെ അഗ്നിയിൽ എന്ത് ചെയ്യാണ്? നമ്മുടെ എല്ലാ കർമ്മഫലങ്ങളും ഭസ്മീകരിക്കും. അങ്ങനെയുള്ളവരെ ആണ് ഇത്തരത്തിലുള്ള ജ്ഞാനികൾ എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ഭഗവത് ദാസ്യത്തെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേത് പോലെയാണ്. ഒരിക്കൽ ജ്വലിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെല്ലാം അത് ചാമ്പലാക്കും. നമ്മള് ജ്ഞാനം നേടിയിട്ട് നമുക്ക് എന്ത് സാധിക്കും? അത് അഗ്നിയെ പോലെയാണ്. എന്ത് സാധിക്കും? അതിനെ നമുക്ക് കർമ്മ പ്രതികരണങ്ങളെല്ലാം അത് ചാമ്പലാക്കും. ആ ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടും തോറും നമുക്ക് എന്ത് സംഭവിക്കാണ്? ആ അഗ്നിയുടെ പോലെ നമ്മുടെ എല്ലാ പാപഫലങ്ങളെയും പാപം പുണ്യം എല്ലാ ഫലങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് ഈ അഗ്നിക്ക് സാധിക്കും അല്ലെ? അഗ്നിയെ പോലെയാണ്. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും നമുക്ക് അഗ്നിയെ പോലെ അത് നമ്മുടെ ഫലങ്ങൾ കർമ്മത്തിന്റെ ഫലങ്ങള് ചാമ്പലാക്കാനായിട്ട് സാധിക്കും. त्यक्ता कर्मफलासङ्ग नित्यतृप्तो निराश्रयः കർമ്മണ്യാപി പ്രവൃത്തേപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെട്ടുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി ഇല്ല. പിന്നെ എങ്ങനെയാണ്? സദാ സംതൃപ്തനാണ്, സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല? കാമ്യകർമ്മങ്ങളിലൊന്നും ചെയ്യുന്നില്ല. എങ്ങനെയാണെങ്കിലാണ്? ഫലത്തിൽ ആസക്തി ഇല്ലാതെ സദാ സംതൃപ്തനായിട്ടും സ്വതന്ത്രനായിരിക്കുന്ന ഭക്തൻ പല കർമ്മങ്ങളും ചെയ്യും, പക്ഷെ ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആർക്ക് ആസക്തി ഇല്ല? ഈ ഭക്തന് ആസക്തി ഉണ്ടാവില്ല. ഒരു കർമ്മം ചെയ്യുന്നത് ആസക്തിയോട് കൂടി ചെയ്യുന്നില്ല. കർമ്മത്തിന്റെ ഫലങ്ങൾ ആരാഗ്രഹിക്കുന്നില്ല? ഇത്തരത്തിലുള്ള ഭക്തന്മാരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. തന്റെ നിലനിൽപ്പ് പോലും അയാൾക്ക് പ്രശ്നമല്ല. അദ്ദേഹം അതെല്ലാം കൃഷ്ണൻ അധീനമാണ്. പരിശുദ്ധ ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ ഭക്തൻ എന്തുണ്ടാവുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങളിൽ ഒരിക്കലും ആ ഭക്തൻ ആസക്തനാകുന്നില്ല. അയാളുടെ നിലനിൽപ്പ് പോലും അയാൾക്ക് ഒരിക്കലും പ്രശ്നമാകുന്നില്ല. കാരണം അയാൾ എങ്ങനെയാണ്? ഭഗവാൻ അധീനനാണ് ആ ഭക്തൻ. 100% ഭഗവാന് സമർപ്പിച്ച ഭക്തനായതുകൊണ്ട് തന്നെ അയാളുടെ നിലനിൽപ്പിനെ കുറിച്ച് പോലും അയാള് നോക്കുന്നില്ല. നിരാശീര്യത ചിത്രാത്മാ ത്യക്താ സർവാപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചുകൊണ്ട് തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശം ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരുന്നില്ല. അപ്പൊ എങ്ങനെയാണ് പറഞ്ഞത്? മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക, പിന്നെ തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിക്കുക.
ഒന്നിലും നമുക്ക് എന്തില്ല, ഉടമാവകാശ ബോധമില്ല. എല്ലാം ഭഗവാന്റെ ആണ് നമ്മൾ മനസ്സിലാക്കുക. ജീവിതത്തിന്റെ അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്ക് അവശ്യം വേണ്ട കർമ്മങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് വേണ്ടി വരുന്നില്ല, ഈ ചെയ്യുന്ന കർമ്മത്തിന്റെ പാപഫലങ്ങളൊന്നും ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. യന്ത്രത്തിന്റെ ഭാഗങ്ങൾ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ദിവ്യപ്രേമഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്ക വിധം സ്വന്തം ശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം കൃഷ്ണവാബോധനായ ഭക്തൻ പ്രവർത്തികൾ നിറവേറ്റുന്നു. അവയുടെ പ്രതികരണങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. അപ്പൊ ഒരു യന്ത്രം പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എന്ത് ചെയ്യും, അതിന് മെഴുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും, ശുചീകരിക്കുകയൊക്കെ ചെയ്യും. അതേപോലെ തന്നെ ഭഗവത് സേവനത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ശരീരം അത് ശരിയായ രീതിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിന് കൃഷ്ണാവബോധവാനായിട്ടുള്ള ഭക്തൻ പ്രവർത്തികൾ നിറവേറ്റും. ശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം പ്രവർത്തികൾ ചെയ്യും. അവിടെ എന്തില്ല, പ്രതികരണങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. അതിന്റെ പ്രതികരണങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. എന്തിനാണ് അത് ചെയ്യുന്നത്, ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട്. യദൃച്ഛാലാപ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമാസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാനി പത്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ഒരു മിനിറ്റ് നെറ്റ് പ്രോബ്ലം ആയിരിക്കും. കിട്ടുന്നില്ല, ശരിക്കും ക്ലിയർ ആകുന്നില്ല. ഇപ്പൊ ഓക്കെ ആണോ? ഇപ്പൊ കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് മാതാജി ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴൊന്നും കിട്ടുന്നില്ല, അങ്ങോട്ട് മ്യൂട്ടായി പോകുന്ന പോലെ തോന്നുന്നത് പലപ്പോഴും. എനിക്ക് നെറ്റിന്റെ പ്രോബ്ലം എന്ന് പറയുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇപ്പൊ കേൾക്കുന്നുണ്ടോ ഞാൻ പറയണേ? കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ കുഴപ്പമില്ല. അതെ, റേഞ്ചിന്റെ വിഷയമായിരിക്കും മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഇപ്പൊ ഞാനിപ്പോ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്റെ പ്രോബ്ലം ആണെങ്കിൽ ഇപ്പൊ സോൾവ് ആയെന്ന് വിചാരിക്കുന്നു. നോക്കി നോക്കൂട്ടാ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ താനെ വന്നു ചേരുന്ന നേട്ടങ്ങൾ കൊണ്ട് സംതൃപ്തൻ, തന്നെത്താനെ വന്നു ചേരാണ് നേട്ടങ്ങൾ, സംതൃപ്തനായിരിക്കും, ദ്വന്ദ്മുക്തനായിരിക്കും. ദ്വന്ദ്ങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്, രണ്ട് വശം വരുന്നു അല്ലെ, സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും, അത് ബാധിക്കുന്നില്ല. നിർമത്സരനായിരിക്കും, മത്സരബുദ്ധി ഉണ്ടാവില്ല. ജയത്തിനെയും പരാജയത്തിനെയും സമഭാവനയോടെ കൈക്കൊള്ളും. അങ്ങനെയുള്ള ഒരു വ്യക്തി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ എങ്ങനെയല്ല, ബദ്ധനല്ല. അങ്ങനെയുള്ള വ്യക്തി കർമ്മം ചെയ്താലും അയാൾ ഒരിക്കലും എന്ത് ബാധിക്കുന്നില്ല, ഈ കർമ്മങ്ങളോ ഫലമൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കില്ല. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനം മറ്റാരുടെയും പ്രവൃത്തി കൊണ്ട് തടസ്സമായി തീരാനായിട്ട് അനുവദിക്കുകയില്ല. എങ്കിലും ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഭൗതിക ലോകത്തിലെ ഈ ദ്വന്ദ്ങ്ങളിൽ ഒന്നും അസ്വസ്ഥനാകാതെ തന്നെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ജോലിയിൽ ഏർപ്പെടാനും ആർക്ക് സാധിക്കും, ഈ ഭക്തന് കഴിയും. അതായത് ഒന്നിനെ കുറിച്ചും ചിന്തിക്കില്ല എന്ന് മാത്രമാണ് ആഗ്രഹം, ഭഗവത് സേവനം ചെയ്യാന്ന് മാത്രമായിരിക്കും ആ ഭക്തന്റെ ആഗ്രഹം. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായ ചരത കർമ്മ സമഗ്രം പ്രവലീയത. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയമായ ജ്ഞാനത്താൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങള് ദിവ്യതയിൽ വിലയം പ്രാപിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിലൊന്നും ബന്ധിക്കാതെ അതീന്ദ്രിയമായ ജ്ഞാനത്തില് മുഴുകിയിരിക്കുക, പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നവരുടെ കർമ്മങ്ങള് എങ്ങനെയാണ്, അത് ഭഗവാനിലായിരിക്കും. അതായത് ആ കർമ്മത്തിന് എന്തില്ല, ഒരു തരത്തിലുള്ള ഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളാണ്. അവയിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയം ലയിക്കുന്നതിനാൽ അയാൾ ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. ഒരു വ്യക്തി കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്, യജ്ഞങ്ങളാണെന്ന് പറയും. എല്ലാം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ആ അതീന്ദ്രിയമായ അവസ്ഥയിൽ ലയിക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് എന്തുണ്ടാകുന്നില്ല, ഭൗതികമായിട്ടുള്ള ഫലങ്ങൾ അവിടെ വരുന്നില്ല. കാരണം ചെയ്യുന്ന കർമ്മത്തിന് എന്ത് വരുന്നില്ല, അവിടെ
ഫലങ്ങൾ പാപപ്രതികരണങ്ങൾ വരുന്നില്ല, ഫലം നല്ലതും വരുന്നില്ല ചീത്തയും വരുന്നില്ല. അത് ബാലൻസ് ചെയ്ത് പോകായിരിക്കും ആ വ്യക്തിയുടെ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ആ വ്യക്തിയുടെ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളിൽ ഒരിക്കലും ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടതായിട്ടില്ല. അതിന് ഗുണം ഉണ്ടാവില്ല, ദോഷം ഉണ്ടാവില്ല, ലാഭമോ നഷ്ടമോ ഒന്നും ആ കർമ്മത്തിന് ഉണ്ടാവില്ല. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിനഃ. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാക്തിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തി ആത്മീയ പ്രവർത്തനങ്ങൾക്കായിട്ട് സ്വയം സമർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അയാൾക്ക് എന്ത് സാധിക്കും? ആത്മീയമായ ലോകത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള യജ്ഞത്തിൽ എന്താണ്? ഹവിസും നമ്മൾ യജ്ഞത്തിന് ഉപയോഗിക്കുന്ന ഈ സാമഗ്രികൾ യജ്ഞാഗ്നിയും രണ്ടുമെല്ലാം എങ്ങനെയായിട്ട് മാറും? ആത്മീയ സ്വഭാവത്തിലുള്ളതായിട്ട് മാറും. ഇതൊക്കെ ആത്മീയമായിട്ട് മാറ്റാനായിട്ട്, അതായത് അതിനായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എന്തായിട്ട് മാറാണ്? ആത്മീയമായിട്ട് മാറാനായിട്ട് സാധിക്കും. ക്ഷീരോൽപ്പന്നങ്ങളുടെ അമിതോപയോഗത്തിൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്നുള്ള മറ്റൊരു ഉൽപ്പന്നം തൈര് ഔഷധമായി തീരുന്നു. ഭൗതികതയിൽ മുഴുകിയ മന്ദനായ ആത്മാവിനൂടെ ഗീത ഉപദേശിച്ചിട്ടുള്ള പോലെ കൃഷ്ണാവബോധമാണ് പ്രത്യക്ഷോധം. അപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ ചിലപ്പോ പാലുൽപ്പന്നങ്ങൾ കൂടുതൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുടൽ രോഗം വരും. അപ്പൊ അതിന് പാലിന്റെ തന്നെ വേറൊരു ഉൽപ്പന്നം തൈരാണ് അതിന് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഭൗതികതയിൽ മുഴുകിയിട്ടുള്ള ഒരു പെത്താത്മാവിന് എന്താണ് ഔഷധമായിട്ട് പറയുന്നത്? കൃഷ്ണാവബോധം. അതാണ് അതിന് ഔഷധം പറയുന്നത്. കൃഷ്ണാവബോധമാണ് പ്രത്യൗഷധമായിട്ട് ഉള്ളത്. ഇവിടെ നിന്ന് മോചനത്തിന് നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധമാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. ദൈവമേവാപരേ യജ്ഞം യോഗിന പരിഭാസത്തെ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞൈനൈവോപജുഹതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ ബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. ചില യോഗികൾ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. ചിലരാണെങ്കിലോ ബ്രഹ്മ തേജസ്സില് ബ്രഹ്മത്തില് യജ്ഞങ്ങൾ അർപ്പിക്കും. ചിലര് ബ്രഹ്മത്തില് അർപ്പിക്കും. പലവിധം യജ്ഞങ്ങളെ മുഖ്യമായി രണ്ട് വിഭാഗങ്ങളാക്കാം. രണ്ട് തരത്തിൽ പറയും. ഒന്ന് ഭൗതിക സമ്പത്തിനായുള്ള യജ്ഞം, അതീന്ദ്രിയ ജ്ഞാനത്തിനായുള്ളത്. അപ്പൊ രണ്ട് തരത്തിൽ, ഒന്ന് ഭൗതികമായ സമ്പത്തിനായിട്ടുള്ളതും രണ്ടാമത്തത് അതീന്ദ്രിയമായ ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ളതും. കൃഷ്ണാവബോധമുള്ളവർ തങ്ങളുടെ സർവ്വ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. അപ്പൊ യജ്ഞങ്ങൾ രണ്ട് തരത്തിൽ, ഒന്ന് ഭൗതിക സമ്പത്തിനായിട്ടുള്ള യജ്ഞം, രണ്ടാമത്തത് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. അപ്പൊ കൃഷ്ണാവബോധമുള്ളവർ എന്ത് ചെയ്യും? തങ്ങളുടെ സർവസ്വവും ഭൗതിക സമ്പത്തും എല്ലാം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് അർപ്പിക്കും. എല്ലാതും ഭഗവാന് വേണ്ടി സമർപ്പിക്കും. മറ്റു ചിലരാണെങ്കിലോ നമ്മൾ ഈ പറഞ്ഞ പോലെ ഭൗതികമായിട്ടുള്ള സ്വത്തുക്കള്, ഭൗതികമായിട്ടുള്ള സമ്പത്തുകളില് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഓരോരുത്തരും ഓരോ, ഇപ്പൊ അവിടെ ഭൗതിക സമ്പത്തിനായിട്ടുള്ളവർ എന്താ ചെയ്യണത്? ഭൗതിക സമ്പത്തിനായിട്ടുള്ളവര് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, സുഖങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ യജ്ഞിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് ഇന്ദ്രന്, അവർക്കൊക്കെ എന്ത് ചെയ്യും? യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിച്ചു കൊടുക്കും. അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം ചെയ്യുമ്പോൾ ആർക്ക് വേണ്ടി ചെയ്യും? അത് ഭഗവാന്റെ സർവേശ്വരനായിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. അത് എങ്ങനെയോടെ പറഞ്ഞത്? ബ്രഹ്മത്തിന്റെയാണ് പറഞ്ഞത്. തങ്ങളുടെ സർവ്വസമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി കൃഷ്ണാവബോധത്തിലുള്ളവരെന്ത് ചെയ്യും? എല്ലാതും ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കും. ശ്രോതാദീനീന്ദ്രിയാണ്യന്യ സംയമാഗ്നിഷു ജുഹതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ചിലര് കറകളഞ്ഞ ബ്രഹ്മചാരികൾ എന്ത് ചെയ്യും? ആത്മസംയമനമാകുന്ന അഗ്നിയിലെ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ ഹോമിക്കും. മറ്റു ചിലരാണെങ്കിലോ, അതായത് ആത്മനിയന്ത്രണം സാധിച്ചവര് ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കും. ഇന്ദ്രിയ വിഷയങ്ങളാണ് അവരെവിടെ ഹോമിക്കുന്നത്? ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ അവർ ഹോമിക്കും. കറകളഞ്ഞ ബ്രഹ്മചാരികള് അവരെന്ത് ചെയ്യും? ആത്മസംയമനമാകുന്ന അഗ്നിയിലെ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കും. മറ്റുള്ളവരെന്ത് ചെയ്യും? ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിലാണ് ഇവര് ഹോമിക്കുന്നത്. ബ്രഹ്മചാരികൾ അഥവാ വിദ്യാർത്ഥികൾ വിശ്വാസിനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിച്ച് മനോനിയന്ത്രണം ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മചാരികള് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തില് ഇന്ദ്രിയ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. ശുദ്ധ ബ്രഹ്മചാരി
ഹരേർ നാമാനുകീർത്തനം അഥവാ ഭഗവാൻ ശ്രവണ കീർത്തനങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഒരു ശുദ്ധ ബ്രഹ്മചാരി എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ നാമകീർത്തനം ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ മാത്രമായിരിക്കും ആരുടെ ലക്ഷ്യം? ഒരു ശുദ്ധ ബ്രഹ്മചാരിയുടെ ലക്ഷ്യം ഹരേർ നാമകീർത്തനം, ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരിക്കും. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ള മറ്റു ചിലര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും എന്ത് ചെയ്യും? നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കും. ആത്മസാക്ഷാത്കാരം നേടുന്നതിന് താല്പര്യമുള്ളവര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ അവരെന്ത് ചെയ്യും? എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും ഒക്കെ എന്താണ്? നിയന്ത്രിതമായിട്ടുള്ള മനസ്സില് അവരെന്ത് ചെയ്യും? മനസ്സിന്റെ അഗ്നിയിൽ അവർ ഹോമിച്ചുകൊണ്ടിരിക്കും. എല്ലാ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഇന്ദ്രിയങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ, നിയന്ത്രിതമായിട്ടുള്ള മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കും. അതായത് എങ്ങനെയുള്ളവരാണ് അത് ചെയ്യുന്നത്? ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ളവര്, അങ്ങനെയുള്ളവരാണ് ഇത് ചെയ്യുന്നത്. പതഞ്ജലിയുടെ യോഗ പദ്ധതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇന്ദ്രിയ സുഖാകൃഷ്ടനായി തീരുമ്പോൾ ആത്മാവ് പരാഗാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനാകുമ്പോൾ ആത്മാവിന് എന്ത് പറയും? പരാഗാത്മാവ് എന്ന് വിളിക്കും. എന്നാൽ അതേ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിനെ പ്രത്യേകാത്മാവ് എന്ന് പറയും. അപ്പൊ ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനാകുമ്പോൾ ആത്മാവിനെ പരാഗാത്മാവ് എന്നും, ആ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിനെ നമുക്ക് എന്ത് പറയും? പ്രത്യേകാത്മാവ് എന്ന് പറയും. സുഖങ്ങളിൽ ആകൃഷ്ടനാകുമ്പോൾ പരാഗാത്മാവ് എന്നും, സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോ എന്തെന്ന് പറയും? പ്രത്യേകാത്മാവ്. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോ പ്രത്യേകാത്മാവ് എന്നും പറയും. ദ്രവ്യയജ്ഞാസ്തപോയജ്ഞ യോഗയജ്ഞാസ്തഥാപരേ സ്വാധയജ്ഞാനയജ്ഞസ്യ സംസ്കൃതം സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ സ്വയം പ്രതിജ്ഞാബദ്ധരായിട്ട് ചിലർ എന്ത് ചെയ്യും? തനിക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകും. മറ്റു ചിലരാണെങ്കിലോ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ച് അഷ്ടാംഗ യോഗ പരിശീലനം കൊണ്ടൊക്കെ അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായിട്ടുള്ള വേദധ്യായനം കൊണ്ടും എന്ത് ചെയ്യും? ഈ ഒരവസ്ഥ കൈവരിക്കുകയും ചെയ്യും. അപ്പൊ ചിലര് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകും. മറ്റു ചിലരാണെങ്കിൽ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ടും അഷ്ടാംഗ യോഗ പരിശീലനം കൊണ്ടും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായിട്ടുള്ള വേദധ്യായനത്താലും എന്ത് ചെയ്യും? ഈ അവസ്ഥ കൈവരിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഈ യജ്ഞങ്ങൾ ഏതൊക്കെയാണ്? ദ്രവ്യമായ യജ്ഞം, വിവിധ ദാനധർമ്മങ്ങൾക്കായി കൈവശമുള്ളതെല്ലാം വിനിയോഗിക്കുന്നതാണ് എന്ത്? ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്. തപോയജ്ഞം, തപോമയ യജ്ഞം, ചാതുർമാസ്യ വ്രതം എടുക്കുന്നത് തപോമയ യജ്ഞം, തപസ് ചെയ്യുന്നതൊക്കെ. യോഗയജ്ഞം, യോഗാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് യോഗയജ്ഞം. സ്വാധ്യായ യജ്ഞം, സ്വാധ്യായം എന്ന് വെച്ചാൽ വൈദിക സാഹിത്യങ്ങൾ വായിച്ചു പഠിക്കുക, അതിനാണ് സ്വാധ്യായ യജ്ഞം എന്ന് പറയുന്നത്. നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. സ്പീഡ് കൂടുന്ന മാതാജി, സ്പീഡ് കൂടുന്നുണ്ടോ? ഇച്ചിരി ഒന്ന് പറച്ചാട്ടെ. ഒന്ന് പറയണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഇതുവരെ പറഞ്ഞത് മനസ്സിലായിണ്ടോ? അപ്പൊ ഹരേ കൃഷ്ണ, അത് ശരിയാണ് മാതാജി, സ്പീഡ് പോകുന്നുണ്ട്. ഇത് ഒന്നും കൂടെ പറയൂ മാതാജി, ഇപ്പൊ പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ ഒന്നുകൂടി പറഞ്ഞിട്ട് പോകാം. അപ്പൊ അത് ചെയ്യാം, പറഞ്ഞാ മതിയായിരുന്നു നേരത്തെ കേട്ടോ. ഹരേ കൃഷ്ണ. अपने जुह्वति प्राणं प्राणे पानं तथा परे प्राणापानगति कृत्वा प्राणायामपरायणः अपरे नियताहार प्राणान् प्राणेषु जुह्वति. ഇവിടെ എന്താ പറഞ്ഞ? ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുന്നവർ താല്പര്യമുള്ള ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞ? ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തില്
ഒന്നാമത് പറഞ്ഞത് ശ്വാസചലനത്തെ എവിടെയാണ്? ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസ ചലനത്തെ ശ്വാസത്തിലും അർപ്പിക്കുക. ശ്വാസത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസ നിരോധനം ചെയ്ത് ശ്വാസത്തെ നിരോധിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ കൺട്രോൾ ചെയ്തിട്ട് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ളവരുണ്ട്. ശ്വാസത്തിനെ നിയന്ത്രിച്ചുകൊണ്ട് സമാധിയിൽ വർത്തിക്കുന്നവര്. ഇപ്രകാരം അവരെന്ത് ചെയ്യും? ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തി അവസാനം സമാധിസ്ഥരാകും. അതായത് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് ശ്വാസം നിർത്താൻ സാധിക്കുക. അങ്ങനെ മറ്റു ചിലരാണെങ്കിലോ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. ചിലര് ആഹാരം നിരോധിച്ചുകൊണ്ടും ഉച്ഛ്വാസത്തെ എന്ത് ചെയ്യും? ഹോമിക്കും, അതിൽ തന്നെ ഹോമിക്കും. അപ്പൊ ചിലര് ആ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് സമാധിയിലാകും. ചിലരെന്ത് ചെയ്യും? ആഹാര നിരോധനത്താല് ഉച്ഛ്വാസത്തെ ഹോമിക്കുന്നവരുണ്ട്. കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുകയാൽ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് എന്തിന്റെ ആവശ്യമില്ല? ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? സ്വാഭാവികമായിട്ട് കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന വ്യക്തി അതീന്ദ്രിയമായ ഭഗവത് സേവനം ചെയ്തിരിക്കുന്നത് കൊണ്ട് എന്താണത്? സ്വാഭാവികമായിട്ട് ഇന്ദ്രിയ നിയന്ത്രണം ആ വ്യക്തിക്ക് സാധിക്കും. ജീവിത അവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായും അയാൾ എത്തിച്ചേരും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ആ ഭക്തൻ ശ്രമിക്കുകയില്ല. അപ്പൊ ജീവിതത്തിന്റെ അവസാനത്തില് ഭഗവാന്റെ അതീന്ദ്രിയമായ തലത്തിലേക്ക് സ്വാഭാവികമായിട്ടും എത്തിച്ചേരാൻ ആർക്ക് സാധിക്കും? ഈ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക്, ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിക്ക് സാധിക്കും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാനായിട്ട് അങ്ങനെ ഒരു ഭക്തൻ ഒരിക്കലും എന്താ ആഗ്രഹിക്കില്ല? ഈ ഭൗതിക ലോകത്തിൽ ജീവിതം കൊണ്ടുപോകാൻ ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല. ഭക്തന്മാർക്ക് എന്താണ് ഇഷ്ടം? ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോകാനാണ് ആരാഗ്രഹിക്കുന്നത്? ആ ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവുക. ഇപ്പൊ സ്പീഡ് ഓക്കെ ആണോ? ഓക്കെ. ഹരേ കൃഷ്ണ. സർവേപ്യത്തെ യജ്ഞവിദോ യജ്ഞാക്ഷാപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃത പൂജോ യാന്തി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങളിൽ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങളിൽ നീങ്ങിയിട്ടുള്ളവരും ആണെന്ത്? യോഗികളെല്ലാം തന്നെ യജ്ഞത്തിന്റെ ഉദ്ദേശവും ഗ്രഹിച്ചവരാണ്, പാപപ്രതികരണങ്ങളിൽ നിന്ന് നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകരുന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ യജ്ഞത്തിന്റെ ഫലങ്ങളുടെ അമൃതം നുകരുന്ന അവരെന്ത് ചെയ്യും? അവരതിന്റെ ഫലം നേടുമ്പോ അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? പരമമായിട്ടുള്ള സനാതനമായ വ്യോമത്തിലേക്ക് അവർക്ക് പോകാനായിട്ട് സാധിക്കും. അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് ഉയരാനായിട്ട് അവർക്ക് സാധിക്കും. ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞങ്ങളെ പറ്റി വിവരിച്ചതിൽ നിന്ന് അവയുടെ എല്ലാ ലക്ഷ്യവും ഇന്ദ്രിയ നിയന്ത്രണമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും അടിസ്ഥാനം നമുക്ക് എവിടെ വന്ന് കിട്ടുന്നത്? ഈ പറഞ്ഞത് മുഴുവൻ എവിടേക്കാ ചെന്നെത്തുന്നത്? ഇന്ദ്രിയ നിയന്ത്രണത്തിലേക്കാണ് എത്തുന്നത്. അത് നമ്മൾ എന്താ പറഞ്ഞു വരുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലും നമ്മൾ പറഞ്ഞു, മൂന്നാമത്തെ അധ്യായം എല്ലാത്തിലും നമുക്ക് കിട്ടുന്ന എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ന്യായം സമയം എന്തായി? 42 ശ്ലോകം. ഇതില് 42 അല്ലേ? ഇതില് 41 11 ശ്ലോകം എടുക്കാനുള്ള സമയം തരില്ലല്ലോ. നിങ്ങള് തരുവോ? എത്ര സമയം വരെ ഇരിക്കാൻ സമ്മതിക്കും? എടുത്തോ, ഇനി കുറച്ചല്ലേ ഉള്ളൂ. 9:30 മതി മാതാജി, 9:30 മതി. ഞാൻ ചോദിക്കാൻ പോവാണ്. ഞാൻ എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോ നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവുമെന്ന്. തീർത്ത് വെക്കണം. 9:30 മതി മാതാജി. ഇനി ക്വസ്റ്റ്യൻ ആൻസർ നോക്കണ്ടേ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കണം അല്ലേ? ക്ലാസ് നമ്മള് പിന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 5 എണ്ണം കൂടി എടുത്ത് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ നിങ്ങളെടുത്ത്. സാരില്ല, നാളെ നോക്കാം. നമ്മള് ഭയങ്കര ബാക്കില പക്ഷേട്ടാ.
കുറച്ചൊന്ന് നമുക്ക് 5 മിനിറ്റ് തന്നാ മതി. നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ വന്നിട്ടുണ്ടാവുമല്ലോ അല്ലെ ഗ്രൂപ്പില്? നമുക്കതൊന്ന് വായിച്ചു പോകാം. രാജർഷികൾ എന്നറിയപ്പെടുന്നത് ആരെയാണ്? രാജഭരണം നടത്തുന്നവരും ഋഷിതുല്യരായ ഋഷിതുല്യരായ രാജാക്കന്മാർ. രാജാക്കന്മാരുമാണ് അവര്. പിന്നെ ആരുമാണ്? ഋഷികളും നയിക്കുന്നവരാണ്. രാജാവാണെങ്കിലും ഋഷിതുല്യമായ ജീവിതം നയിക്കുന്നവരെ നമുക്ക് എന്ത് പറയാം? ഉദാഹരണം വിശ്വാമിത്രൻ. ഭഗവാന്റെ പലതരത്തിലുള്ള അവതാരങ്ങൾ. പുരുഷാവതാരം, ഗുണാവതാരം, ലീലാവതാരം, ശക്തിയാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം. അത് ഒരാളൊന്ന് പറയുമോ? ഭഗവാന്റെ അവതാരങ്ങൾ പറഞ്ഞത് പുരുഷാവതാരം, ലീലാവതാരം, ഗുണാവതാരം, അവതാരം, പിന്നെ അതാ വിട്ടത് യുഗാവതാരം. 8 അവതാരങ്ങള്. ഒന്നോടെ പറഞ്ഞാട്ടെ. പുരുഷാവതാരം, ലീലാവതാരം, ഗുണാവതാരം. പേജ് നമ്പർ 243 അതാ. അതെ, ബുക്കിൽ കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ആയിട്ട് 6. പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ് ഭഗവാന്റെ? മ്യൂട്ടായി. കാരണോദകസായ വിഷ്ണു, ഗർഭോദകസായ വിഷ്ണു, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളുടെ ഉറവിടം ആരാണ്? ഭഗവാൻ ഭഗവാൻ കൃഷ്ണൻ. എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം. എങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക് എത്താൻ സാധിക്കും? ഭഗവാന്റെ ജനനം, പ്രവൃത്തി എന്നീ അതീന്ദ്രിയ ജ്ഞാനം അറിയുന്നവർക്ക് ഭഗവാന്റെ ശാശ്വത ലോകത്തിലെത്താൻ കഴിയും. അതെ, 9ാമത്തെ ശ്ലോകം പറഞ്ഞിരിക്കില്ലേ? ജന്മകർമ്മ അല്ല, 9ാമത്തതെല്ലാം 9ാമത്തെ ശ്ലോകം തന്നെ പിറവിയെ കുറിച്ച് പറയുന്നല്ല. ജോപ്പി സന്നിധിയായ അതാണോ? അല്ലല്ലോ, അത് 6 അല്ലേ? ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ജനനത്തിന്റെ പ്രവൃത്തിയുടെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് സാധിക്കും. ജന്മകർമ്മ മേദിവ്യം തെക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജിത. തേൻകുപ്പിയുടെ ഉപമ വ്യക്തമാക്കുക. എന്താണ് തേൻകുപ്പിയുടെ ഉപമ? ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നത്. അതായത് നമ്മളൊരു തേൻകുപ്പി തേനിന്റെ മധുരം അറിയില്ല. അതേപോലെ തന്നെ ഭൗതികമായ രീതിയിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭൗതികമായ കാഴ്ചപ്പാടിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല? ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിന് നമുക്ക് എന്ത് തന്നെ വേണം? ഭക്തി വേണം അല്ലെ? ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവത്ഗീത അറിയാനായിട്ട് സാധിക്കുള്ളൂ. പാഷണ്ഡികൾ ആരാണ്? ദേവന്മാരെയും ഭഗവാനെയും ഒരുപോലെ കാണുന്നവർ പാഷണ്ഡികൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തെ ആശ്രയിക്കുന്ന 2 തരക്കാർ ആരൊക്കെ നമ്മൾ പറഞ്ഞത്? ഒന്നാമത്തെ കൂട്ടർ ഹൃദയർക്ക് നിയന്ത്രണ അനുസരിച്ചുകൊണ്ട് ക്രമീകമായ ശുചീകരണത്തിന്. അതായത് ഹൃദയശുദ്ധി കൈവരിച്ചവർ. അതെ, 2 കൂട്ടർ നമ്മൾ പറഞ്ഞു. ഒന്ന് ഭൗതികമായിട്ടുള്ള മാലിന്യം ഉള്ളവരും, രണ്ടാമത്തത് ശുദ്ധി കൈവരിച്ചവരും അല്ലെ, മാലിന്യം ഇല്ലാത്തവർ. അതായത് ഭക്താത്മാക്കളും ഒന്ന് ശുദ്ധാത്മാക്കളും അല്ലെ. ആ ഭൗതികമായ മാലിന്യം കൈവരിച്ചവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? അവര് ഇപ്പൊ അവര് പറഞ്ഞെന്താണ്? നമുക്കൊരു വേർഡ് പറഞ്ഞു, നിയാമക തത്വങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ എന്താണ് ക്രമീകൃതമായിട്ട് പതുക്കെ കൃഷ്ണാവബോധത്തിലേക്ക് എത്തുന്നു അല്ലെ. ഒന്നാമത്തെ പറഞ്ഞ അങ്ങനെയല്ലേ? അതായത് അതിപ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിനാണ് നമ്മള് സാധനാ ഭക്തി എന്ന് പറയുന്നത്. ആ പറയുന്നതിന് നമുക്ക് എന്ന് പറയാം? സാധനാ ഭക്തി എന്ന് പറയാം. അതായത് നമ്മളിപ്പോ
നമ്മൾ സ്വയം ചെയ്യാണ്, പക്ഷെ അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യണം എന്നില്ല. ഇപ്പൊ ഞാൻ നിങ്ങളോടൊന്നും പറയില്ല ഭാഗവതം ക്ലാസ്സിൽ കയറണം, അതല്ലെങ്കിൽ നാമജപത്തിൽ പങ്കെടുക്കണം, മംഗളാരതി അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോ ഈ മാതാജി എന്നും പറയണല്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറും. നമ്മൾ ഉള്ളിൽ നിന്ന് വരുന്നതല്ല അത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്? കയറും. ഉറങ്ങാണ്ട് ഇരിക്കും, ചിലപ്പോ ഉറങ്ങിപ്പോകും, എന്നാലും നമ്മൾ കയറിയിരിക്കും. അപ്പൊ നമ്മളെ ഉള്ളിൽ നിന്ന് ഒരു ഭാവം ഇല്ല. പക്ഷെ അങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്ക് എന്ത് വരും? തന്നെത്താനെ നമുക്ക് അതിനോടുള്ള ഒരു ആഗ്രഹം വന്നു തുടങ്ങും. അപ്പൊ നമ്മൾ ആദ്യം ഈ വൈദ്യസാധന ഭക്തിയാണ് പ്രാക്ടീസ് ചെയ്ത് പോകുന്നത്. നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു മാർഗനിർദ്ദേശം നൽകുന്ന ഒരു വ്യക്തി അത് നമ്മൾ പറയുന്നതനുസരിച്ച് ഈ തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ രാവിലെ അലാറം വെച്ച് നമുക്ക് എഴുന്നേൽക്കണം. നമുക്കപ്പോ ചിലപ്പോ നമുക്ക് മടി ഉണ്ടാവും, എന്നാലും പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? മംഗളാരതിയിൽ കയറും. കാരണം മാതാജി ചോദിക്കില്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇപ്പൊ ചെയ്യുന്നത്. നമ്മളെ സ്കൂളിൽ കുട്ടികൾ ആദ്യമായിട്ട് പറഞ്ഞയക്കുന്ന പോലെ. ആദ്യമായിട്ട് പോകുമ്പോ അവർക്ക് ഇഷ്ടമൊന്നുമില്ല, പക്ഷെ നമ്മൾ നിർബന്ധിച്ച് പറഞ്ഞയക്കും അല്ലെ. പിന്നെ അവര് ഡിഗ്രി പഠിച്ച് കോളേജിലെത്തി നല്ല ജോലിയൊക്കെ കിട്ടുമ്പോ അവര് പറയും അന്ന് നമ്മൾ വിടാണ്ടിരുന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതേപോലെ അപ്പൊ അങ്ങനെ പതുക്കെ എത്തിയിട്ട് പിന്നെ അവരെന്ത് ആദ്യം അപ്പൊ നമ്മൾ എതിരേക്ക് പോണത് വൈദ്യ സാധന ഭക്തിയാണ് നമ്മൾ ഈ പറഞ്ഞ പ്രാക്ടീസ് ചെയ്ത് പോകുന്നത്. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. നമ്മളിപ്പോ തത്വങ്ങളൊക്കെ പാലിച്ച് നമ്മൾ പോകുന്നതിന് ഒരു പേര് പറഞ്ഞാണ് സാധനാഭക്തി പോകുന്നതാണ്. അപ്പൊ അതൊരു ഗുരുവിന്റെ കൂടി കൂടെ നമ്മൾ ചെയ്ത് പോകുമ്പോ അതിന് വൈദ്യ സാധനാഭക്തി എന്ന് പറയും. അങ്ങനെ അത് ചെയ്ത് നമ്മൾ എവിടേക്ക് എത്തും? അതിന്റെ അടുത്ത സ്റ്റേജിലേക്ക് എത്തും. സ്വമേധയാ ചെയ്യാൻ തുടങ്ങും നമ്മള്. ഇപ്പൊ നമ്മള് ഒരാള് പറയുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സിൽ നിന്നൊന്നും വരുന്നില്ല. നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് എന്താണ്, നമുക്ക് വലിയ വികാരമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഭയങ്കര നമുക്ക് അതുകൊണ്ട് എന്താ പറയാ, നമുക്ക് ആത്മാർത്ഥത ഒന്നും ഉണ്ടാവില്ല. നമ്മളത് ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷെ പിന്നെ നമുക്കത് ഫീൽ ചെയ്യാൻ തുടങ്ങും. കുറച്ചെത്തുമ്പോ. അപ്പൊ നമ്മൾ ആ ഭക്തിയുടെ സ്റ്റേജ് അടുത്ത ലെവലിലേക്ക് മാറും. നമ്മൾ പോലും അറിയാതെ അത് മാറിക്കൊണ്ടിരിക്കും. ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മളെ സാധനാ ഭക്തി വരും, ഭാവഭക്തി വരും, പ്രേമഭക്തി വരും. ഈ സ്റ്റേജിലേക്ക് നമ്മൾ കടന്നു പോകും. അതാണ് ഒന്നാമത്തെ പറഞ്ഞ ഭൗതിക മാലിന്യങ്ങളൊക്കെ ഉള്ളപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നത് പറഞ്ഞ നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കൃഷ്ണാവബോധം പരിശീലിക്കുന്നത്. രണ്ടാമത്തത് എന്താണ്? മുക്താത്മാവായിട്ടുള്ള മുക്തി നേടിയിട്ടുള്ള ഭൗതിക മാലിന്യങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തി. അവര് ചെയ്യുമ്പോ എന്താണ്? മറ്റുള്ളവർക്ക് പ്രയോജനകരമായിട്ട് അവർക്ക് സാക്ഷാത്കാരത്തിന് എത്താൻ സാധിക്കുന്ന വിധത്തിലുള്ള അല്ലെ. ഇപ്പൊ നമ്മൾ ആചാര്യന്മാരൊക്കെ ചെയ്യുന്നത്, അവര് ചെയ്യുന്ന പ്രവർത്തികൾ എന്താണ്? നമുക്ക് പ്രയോജനകരമായ കാര്യങ്ങളാണ് അവർ ചെയ്തു തരുന്നത്. അതാണ് രണ്ടാമത്തെ പറഞ്ഞത്. പിന്നെ അടുത്തത് ആരാണ്? 12 മഹാജനങ്ങള്. ആരൊക്കെയാണ് 12 മഹാജനങ്ങള്? ബ്രഹ്മ, ശിവൻ, ഭരതൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി. ഇനി കർമ്മം, അകർമ്മം, വികർമ്മം എന്താണ് വ്യക്തമാക്കുക? വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്നത് കർമ്മം, ഭഗവാന് വേണ്ടി ഫലിച്ചയില്ലാതെ ചെയ്യുന്നത് അകർമ്മം, ശാസ്ത്രത്തിന് വിപരീതമായി ചെയ്യുന്നത് വികർമ്മം. കർമ്മം ശാസ്ത്ര പറഞ്ഞിരിക്കുന്ന പോലെ വിരുദ്ധമായി ചെയ്ത വികർമ്മം, ഭഗവാന് വേണ്ടി ചെയ്താല് അകർമ്മം. യജ്ഞങ്ങൾ ഏതൊക്കെയാണ്? 2 തരത്തില്. ഭൗതിക സമ്പത്തിനായുള്ള യജ്ഞവും അതീന്ദ്രിയ ജ്ഞാനത്തിനായുള്ള യജ്ഞം. ഭൗതികമായിട്ടുള്ളത് അതീന്ദ്രിയ ജ്ഞാനത്തിന് രണ്ടിനും വേണ്ടിയിട്ടുള്ളത് യജ്ഞങ്ങള്. പരാഗാത്മാവും പ്രത്യേകാത്മാവും എന്താണ്? ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനാകുന്ന ആത്മാവ് അതായത് ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനാകുമ്പോ അത് പരാഗാത്മാവാകും. അതല്ല ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ പ്രത്യേകാത്മാവ്. ആകൃഷ്ടനാകുമ്പോ പരാഗാത്മാവും, തിരിച്ചു വരുമ്പോ പിന്തിരിയുമ്പോ പ്രത്യേകാത്മാവും വരും. 4 തരം യജ്ഞങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞില്ലേ അല്ലെ? 4 തരം യജ്ഞങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞോ? പറഞ്ഞതാണല്ലോ. തപോയജ്ഞം, പിന്നെതാണ് സ്വാധ്യായം, തപോയജ്ഞം, യജ്ഞം, പിന്നെ യോഗയജ്ഞം. എവിടെയാണ്? ഞാൻ കണ്ടില്ലല്ലോ ബുക്കില്. 28 മാതാജി. 28 മനസ്സിലായത് എവിടെയെന്ന് കണ്ടോ? 4 തരം ഏതൊക്കെയാണ് യജ്ഞങ്ങള്? ദ്രവ്യയജ്ഞം, തപോയജ്ഞം, സ്വാധ്യായജ്ഞം, യോഗയജ്ഞം.
മാതാജി ശ്ലോകം യോഗയജ്ഞം 28ാമത്തെ ശ്ലോകം. ശ്ലോകം ശ്ലോകം ശ്ലോകത്തിൽ കൊടുത്തിട്ടുണ്ട് അല്ലെ? ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, സ്വാത്വികയജ്ഞം, ജ്ഞാനയജ്ഞം. അടുത്തത് ഏതാണ്? പിന്നെ ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗം അത് നമ്മൾ എടുത്തോ? ഒന്ന് എടുത്തില്ല. ഇല്ല, നാളേക്കാവും അപ്പൊ കേട്ടാ. അഞ്ചാമത്തെ ഒന്ന് പറഞ്ഞുതരുമോ? അഞ്ചാമത്തത് തേൻകുപ്പിയുടെ ഉപമ അല്ലെ? ഭൗതികമായിട്ടുള്ള എന്താണ്? പാണ്ഡിത്യം കൊണ്ട് ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല? ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മളിപ്പോ പറയാണ് ഞാൻ ഭയങ്കര നോളജ് ഉള്ള വ്യക്തിയാണ്, കുറെ ഭൗതികമായ രീതിയിൽ മെറ്റീരിയൽ വേണ്ടി നമുക്ക് കുറെ ഡിഗ്രി ഉണ്ട്, നമുക്ക് ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് എന്തറിയാൻ സാധിക്കില്ല? ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അത് ആർക്കേ അറിയുള്ളൂ? ഭക്തന്മാർക്കേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. വെറുതെ വായിച്ചു പോകാൻ പറ്റും, പക്ഷെ അതിന്റെ ഉള്ള് നമുക്ക് മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? അല്ലെങ്കിൽ തേനിരിക്കുന്ന കുപ്പി തക്കുന്നത് പോലെയാണ്, തേനിന്റെ മധുരം അറിയാൻ സാധിക്കില്ല. അതേപോലെയാണ് ആ ഭഗവത്ഗീതയുടെ അന്തസത്ത നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. 12 മഹാജനങ്ങൾ ഒന്നുകൂടെ പറയാം. 12 മഹാജനങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മാവ്, നാരദൻ, മനു, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ്, ഗോസ്വാമി, യമൻ, ജനകൻ, ബലിചക്രവർത്തി. ഒന്നും കൂടെ പറയാമോ മാതാജി? ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, 4 കുമാരന്മാര്, മനു, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലിചക്രവർത്തി. എല്ലാവരുടെ മേളക്ക് കുംഭമേളക്ക് ഞാൻ ഇന്നലെ പോയി കുംഭമേളക്ക്. ശനിയാഴ്ച കാണത്തില്ല, കുംഭമേളയ്ക്ക് പോവാം. അതെ, എനിക്ക് തോന്നാണ് ക്ലാസ്സിൽ ആൾക്കാരുടെ ചോദിക്കണം, ഓരോ ദിവസം ഓരോരു ഗ്രൂപ്പ് പോവാൻ തോന്നുന്നുണ്ട് ഇവിടെ അല്ലെ? ഇന്നലെ ട്യൂസ്ഡേ ആയിരുന്നിട്ട് കൂടെ ഭയങ്കര തിരക്കായിരുന്നു, ലക്ഷങ്ങളെന്ന് പറയാം, വെള്ളത്തിലൊക്കെ നിറയെ ആളുകളായിരുന്നു. അതല്ലേ? നിറയെ ആൾക്കാരൊക്കെ